വെൽക്കം ടു LA Joins. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്. മൂന്നാമത്തെ വീഡിയോ നമ്മൾ ചെയ്യാറുള്ള പോലെ തന്നെ കുർത്തിയുടെ വീഡിയോ കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഇപ്പം വേറെ ഇരിക്കുന്ന ആ ഒരു ഡെനിമിൻ്റെ പാറ്റേണിലുള്ള ഐറ്റമാണ്. പ്യുവർ ഡെനിമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള ഡിസൈൻ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇത് നല്ല കട്ടിയുള്ള ഫാബ്രിക്, നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല കട്ടിയുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഫാബ്രിക് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നോർമലി വരുന്ന പോലെ മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ 4 സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 999 രൂപയാണ്, 999. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മോഡൽ ഇതാട്ടോ. ഇതൊരു ഒനിയൻ പിങ്കിൻ്റെ ഷെയ്ഡാണ്. കോളർ നെക്ക് വരുന്ന പാറ്റേണാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് ഒരു ത്രെഡിൻ്റെ വീവിങ് പോകുന്നുണ്ട്. പിൻടെക്കിൻ്റെ ഡിസൈനും ത്രെഡിൻ്റെ വീവിങ്ങോടെ ഇങ്ങനെ നേരെ ലൈൻസ് ആയിട്ട് താഴോട്ട് വരുന്നുണ്ട്. ലൈൻസിൻ്റെ കളർ നമുക്ക് ബ്ലാക്ക് ത്രെഡ് വീവിങ് വരുന്നതുകൊണ്ട് ബ്ലാക്ക് വേണം യൂസ് ചെയ്യാം. വൈറ്റ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ചെറിയൊരു ക്രീമിൻ്റെ ലൈനിങ് കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് ഇത് കോൺട്രാസ്റ്റ് മാച്ചിങ്ങിൽ അങ്ങനെ ബോട്ടം വേണം യൂസ് ചെയ്യാം. വൈറ്റ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. നല്ല ഒരു ഷെയ്ഡാട്ടോ ഇത്. ചെറിയ കോളറിനൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ, 38 എന്ന് സൈസ് എഴുതിയേക്കുന്നത്. ഇതിൻ്റെ അകത്ത് സ്മോൾ എന്ന് എഴുതിയേക്കുന്നത്, പക്ഷേ മീഡിയം സൈസ് ഉണ്ട് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. ഡബിൾ എക്സൽ എഴുതിയേക്കുന്ന സൈസ് 46 ആണ്. ഒരു ശക്കലം ഇച്ചിരി ലൂസായിട്ട് നമുക്ക് കിട്ടും. നോർമലി എടുക്കുന്നേക്കാളും ഇച്ചിരി വലിപ്പം ശക്കല കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനൊരു പോക്കറ്റുള്ള കേട്ടോ. മുമ്പത്തെ ഡെനിമിൻ്റെ ആ ഒരു ഐറ്റത്തിനും പോക്കറ്റ് ഉണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇതിനും പോക്കറ്റുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 599 രൂപ മാത്രമേ ഉള്ളൂ. 4 സൈസ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. റേറ്റ് എന്നിട്ട് പറയാം 599, 599. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം ഇതാട്ടോ. ഇതിൻ്റെ ഞാൻ കളർ ചേഞ്ചസ് എപ്പോഴും കാണിക്കാറുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ ബ്ലൂ കളർ തന്നെ ഇങ്ങനെ ലൈറ്റും ഡാർക്കും ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഇച്ചിരി വെറൈറ്റി കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാൻ അടുപ്പിച്ച് കാണിക്കാം. ഇതുപോലെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഒരു മേളുവശം സ്ട്രെച്ചബിൾ ആയിട്ട് വരും. വേറെ പ്രിൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഫിറ്റ് ആയിട്ടായിരിക്കും എല്ലാവർക്കും നിൽക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. സ്മോൾ തൊട്ടുണ്ട് കേട്ടോ. സ്മോൾ തൊട്ട് എക്സൽ വരെയേ ഉള്ളൂ, ഡബിൾ എക്സൽ ഇല്ല. ഞാൻ ഇട്ടിരിക്കുന്ന എക്സൽ സൈസാണ്. ഇതിപ്പം ഏതെടുത്തെന്ന് പറഞ്ഞാലും ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ഫിറ്റിൽ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ അളവ് വ്യത്യാസം ഇതിനകത്ത് പറയാനില്ല. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പിടിച്ചിരിക്കുന്ന ലാർജാണ്. അപ്പോൾ ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് ഏകദേശം ലാർജിൻ്റെ എക്സലിൻ്റെയൊക്കെ സൈസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് 4 സൈസ്, സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ, അങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കുന്ന കുഴപ്പമില്ലാത്തവരെ എടുക്കാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന 690 രൂപയാണ്, 690. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ ഇതാ കേട്ടോ. ഇതൊരു അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഒരു ഫ്രോക്ക് പാറ്റേണിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള നെക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് ലൈനിങ് ഇല്ല, പക്ഷേ എന്നാലും അത്യാവശ്യം കട്ടിയുള്ള ഫാബ്രിക്കാണ്. ഈ രീതിയിൽ അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ല ഷേപ്ഡായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. നെക്കിൻ്റെ ഡിസൈൻ ഈ രീതിയിൽ കോളർ നെക്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. 3 സൈസുള്ളൂ, മീഡിയം, ലാർജ്, എക്സൽ വരെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 990 പ്യുവർ കോട്ടൺ ആട്ടോ ഫാബ്രിക് വരുന്നത്. കൈയുടെ ഡിസൈൻ കണ്ടല്ലോ, ഈ രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 990 രൂപയാണ്, 990. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഐറ്റം ഇതാട്ടോ. ഇതൊരു മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാട്ടോ. ചെറുതായിട്ടൊരു റോസ് കയറിയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ അത് ഫുള്ളായിട്ട് ലൈൻ വരും. റയോൺ ആണ് ഫാബ്രിക്. ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് ഒത്തിരി നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. ഇത് ഫുള്ള് ത്രെഡിൻ്റെ വീവിങ് ആണ് ഇതിൽ പോകുന്നത്. അതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിലും അത്യാവശ്യം കട്ടിയായിട്ട് നമുക്ക് ആ ഒരു മെറ്റീരിയലിന് ഫീൽ ചെയ്യുന്നുണ്ട്. സെൻറ്ററിൽ ഇതുപോലെ ഒരു സിൽവർ സ്റ്റോണിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ള പാറ്റേൺ ആണ്. അത്യാവശ്യം ലെങ്ത്തും കിട്ടും. നമുക്കൊരു 45 ഇഞ്ചും ലെങ്ത്ത് കിട്ടും. മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ 4 സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 590 രൂപയാണ്, 590. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ചേർത്ത് എനിക്ക് അയച്ചു തരിക. അപ്പം അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറയാം. പേയ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ എന്തൊക്കെ ഇത്രയേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.